എക്സ്പെക്ടോറൻ്റ് ആണ്. ചിലവർക്ക് നമുക്കറിയാം വർഷങ്ങളോളം മാറാത്ത കഫക്കെട്ടും ചുമയും ഒക്കെ ഉണ്ടാവും. ഇതൊക്കെ ഈ ഹെർബൽ എക്സ്പെക്ടോറൻ്റ് കാരണം മാറും. ഇത് ഞാനും ഒരുപാട് കാലങ്ങൾ അനുഭവിച്ചതാണ്. ഏകദേശം ഒരു 10-12 വർഷത്തോളം ഈ ഇഷ്ടംപോലെ ഇംഗ്ലീഷ് മരുന്നും ഒക്കെ കഴിച്ചിട്ട് എനിക്ക് മാറിയില്ല. പക്ഷെ അവസാനം എനിക്കറിയാവുന്ന ഒരു സാറ് എനിക്കിത് പറഞ്ഞു തന്നു. അതിൽ പിന്നെ എനിക്ക് നല്ല വ്യത്യാസമാണ്. ഞാനത് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാം. ഇത് വന്നിട്ട് ആടലോടകം പൊടിയാണ്. നമുക്ക് കടയിൽ 20 രൂപ കൊടുക്കുകയാണെങ്കിൽ ആടലോടകത്തിൻ്റെ ഇല കിട്ടും. പക്ഷെ ഇപ്പോൾ ഈ കൊറോണയുടെ സിറ്റുവേഷനൊക്കെ ഉള്ളതുകൊണ്ട് അത് കിട്ടാനില്ല. അപ്പം ഇത് ആടലോടകത്തിൻ്റെ പൊടിയാണ്. ഇതൊരു 2.5 ടീസ്പൂൺ ഉണ്ട്. പിന്നെ ഇത് കോലരക്കാണ്. കോലരക്കിൻ്റെ പൊടിയും കിട്ടും, കട്ടയും വാങ്ങിക്കാനായിട്ട് കിട്ടും. നിങ്ങൾക്ക് ഏതാണ് താല്പര്യം അത് വാങ്ങിക്കാം. കട്ട വാങ്ങിക്കുകയാണെങ്കിൽ പാത്രത്തിൽ നിന്ന് മാറ്റാതെ ഒക്കെ ഇരുന്നവരെ അതിൽ തന്നെ ഇട്ട് വേണം ഇത് ചൂടാക്കാനായിട്ട്. അല്ലെങ്കിൽ എടുത്ത് വെച്ചിട്ട് പിന്നെയും അത് തന്നെ യൂസ് ചെയ്യാം. ഇതാകുമ്പോൾ പൊടിയാകുമ്പോൾ നമ്മൾ അതിലിട്ട് കഴിഞ്ഞാൽ അരിക്കുമ്പോൾ അത് മാക്സിമം ഈ കഷായത്തിൽ കലക്കി തന്നെ വരും. പക്ഷെ നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്യാം. ഇതാണ് കുറച്ചും കൂടെ ബെനിഫിറ്റ് ഞാൻ നോക്കിയിട്ട്. ഇത് കോലരക്കിൻ്റെ പൊടി ഏകദേശം ഒരു 1.25 ടീസ്പൂൺ ഉണ്ടാവും. ഇതിൻ്റെ പകുതിയാണ് നമ്മളിത് എടുക്കുന്നത്. പിന്നെ ഇത് ജീരകത്തിൻ്റെ പൊടിയാണ്. ജീരകം പൊടി 1 ടീസ്പൂണാണ് ഞാൻ ഇട്ടേക്കുന്നത്. പിന്നെ ശർക്കര ഇത് വന്നിട്ട് ഒരു 3 ടീസ്പൂൺ ഉണ്ടാവും. ഇതെല്ലാം കൂടി ഞാനിതിപ്പോൾ 750 ml വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിലോട്ട് ഇതെല്ലാം ഒന്നിങ്ങനെ ആഡ് ചെയ്യും. ഇതെല്ലാം ഒന്നിച്ച് തന്നെ ആഡ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഈ ശർക്കര നമ്മളിത് ആഡ് ചെയ്യുന്നത് ഈ ആടലോടകത്തിന് ഭയങ്കര ഒരു കയ്പ്പാണ്. ആ കയ്പ്പ് കുറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ആഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഒരു പാത്രം ഭയങ്കര വൃത്തികേടാണല്ലോ എന്നൊക്കെ. പക്ഷേ ഈ കോലരക്കും ഇതുമൊക്കെ ചേർന്ന് നമ്മൾ ഉണ്ടാക്കാനായിട്ട് ഒരു പ്രത്യേക ഒരു പാത്രം വയ്ക്കുന്നതാണ് നല്ലത്. പിന്നെ ഇത് എങ്ങനെ വൃത്തിയാക്കാം എന്നുള്ളതും ഈ പാത്രം എങ്ങനെ വൃത്തിയാക്കാം. ഈ തവിയുണ്ട്, തവിയിൽ ഇതേപോലെ നേരത്തെ ഉണ്ടാക്കിയതിൻ്റെ അംശം എങ്ങനെ നമ്മൾ എത്ര കഴിക്കാനും പോകത്തില്ല. അത് അരക്കാണ്. അരക്കിൻ്റെ നിങ്ങൾക്ക് അറിയാമല്ലോ, എല്ലാവർക്കും ഇതൊരു പ്രശ്നം തന്നെ ആയിരിക്കും. ഇത് നന്നായിട്ട് തിളയ്ക്കണം. തിളച്ച് കഴിഞ്ഞാൽ അങ്ങ് അണയ്ക്കാം. അണച്ചിട്ട് നമുക്ക് 2 ഗ്ലാസ്സിലോട്ടായിട്ട് ഇത് പകർന്നിട്ട് ഇത്തിരി തണുത്ത് കഴിഞ്ഞിട്ട് കുടിക്കണം. നമുക്ക് ഇളം ചൂടിനും കഴിക്കാം, രാത്രി കിടക്കുന്നതിന് മുന്നേ കഴിക്കാം. അത് നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് എപ്പോൾ കഴിക്കാം. ഒരു നേരം ഇത് കഴിച്ചിട്ട് എത്ര പെട്ടെന്ന് തന്നെ നമ്മുടെ ശരീരത്തിലുള്ള ഈ കഫവും അതൊക്കെ നമ്മൾ രാവിലെ എണീറ്റ് നമ്മൾ മലശോധന നടത്തുമ്പോഴും അല്ലാതെ മൂക്കിൽ കൂടെയും ഒക്കെ ഇങ്ങനെ പോകുന്നതായിരിക്കും. ഇത് പെട്ടെന്ന് തന്നെ തിളയ്ക്കും. ഇത്രയേ ഉള്ളൂ. ഈ തിളയ്ക്കുന്ന ഒരു ജോലി മാത്രമേ ഉള്ളൂ. ഇത് ഇത്രയും കൂടെ എടുത്ത് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചിട്ട് ഈ പാത്രം എങ്ങനെയാണ് വൃത്തിയാക്കുന്നതെന്നും കൂടെ ഞാൻ പറഞ്ഞു. ആടലോടകം പല സ്ഥലങ്ങളിലും കിട്ടും. ഇത് പണ്ട് ഒരു 300-400 വർഷമായിട്ട് നമ്മുടെയൊക്കെ ഫാമിലിയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ ഇതൊന്നും കിട്ടാനില്ല. ഇതിൻ്റെ വില നമുക്ക് അത്ര അറിയത്തില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഞാൻ തന്നെ എക്സ്പെക്ടോറൻറ്റും സിട്രിസൈനും പിന്നെ മോണ്ടക്കും ഒക്കെ ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്. എനിക്ക് ഇതിനൊന്നിനും കുറഞ്ഞിട്ടില്ല. പക്ഷേ ഇതിന് മാത്രമാണ് എനിക്കിത് കുറഞ്ഞിട്ടുള്ളത്. ഇതിപ്പോൾ തിളച്ച് കഴിഞ്ഞാൽ എന്ത് ജോലി വരും, ചൂടോടെ തന്നെ അരിക്കണം. അരിപ്പ അതുപോലെ തന്നെ അരക്കായതുകൊണ്ട് നമ്മൾ അപ്പം തന്നെ കഴുകാതിരുന്നാൽ ഇത് ആ അരിപ്പയുടെ അടപ്പൊക്കെ ഇങ്ങനെ അടഞ്ഞു പോകും. അതിൻ്റെ അരിപ്പിൻ്റെ കണ്ണൊക്കെ ഇല്ലേ, അതൊക്കെ അങ്ങ് അടഞ്ഞു പോകും ഇത് അരക്കായതുകൊണ്ട്. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. പെട്ടെന്ന് തന്നെ ചൂടാവും. ചൂടായി കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ 2. പിന്നെ നിങ്ങൾക്ക് വേറൊരു കാര്യം ചെയ്യാം. 4 ഗ്ലാസ് വെള്ളം, അതായത് ഏകദേശം വലിയ ഗ്ലാസ്സിൽ 4 ഗ്ലാസ് വെള്ളം അത് തിളപ്പിച്ചിട്ട് 4 നേരമായിട്ടും കഴിക്കും. ഇത് ആദ്യമൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര ഉറക്കമായിരിക്കും. നമുക്ക് കഫം പോകാൻ വേണ്ടിയിട്ടാണ് അത് ഉറങ്ങുന്നത്. ബോധം കിട്ടൊക്കെ ചിലപ്പോൾ ഉറങ്ങിപ്പോകും. അതൊന്നും പേടിക്കരുത്. ഇതിന് യാതൊരു സൈഡ് ഇഫക്റ്റും ഇല്ലാത്തതാണ്. നിങ്ങൾ ഇതിങ്ങനെ കഴിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നിങ്ങളുടെ ശരീരത്തിൻ്റെ കഫത്തിൻ്റെ ഇതൊക്കെ അങ്ങ് മാറും. ഈവൻ ഈ സിഗരറ്റൊക്കെ സ്മോക്ക് ചെയ്തിട്ട് ഒത്തിരി കാലം ഈ കഫം കൊണ്ട് കഷ്ടപ്പെടുന്നവരും അങ്ങനെയൊക്കെ ഇല്ലേ. പിന്നെ അതേപോലെ ഈ വയറിന് അസുഖം വന്നിട്ട് ഈ ഈസോഫഗൈറ്റിസ് ഒക്കെ വന്നിട്ട് കഫം മാറാതെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാകും. അവർക്ക് പോലും ഇത് ഭയങ്കര എഫക്റ്റീവാണ്. ഞാൻ കഴിച്ച് എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട്
ഷെയർ ചെയ്യുന്നത്. ഉറങ്ങിയാലൊന്നും പേടിക്കരുത്, ഒത്തിരി ഭയങ്കര നല്ല ബെനിഫിറ്റ് ഉള്ളതാണ്. ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചത്, ഈ ആടലോടകം പൊടിയും കോലോക്കിൻ്റെ പൊടിയൊക്കെ വാങ്ങിച്ചത് ട്രിവാൻഡ്രത്തെ MG റോഡിൽ 3 ഈ GPയുടെ അടുത്തായിട്ട് 3 പച്ചമരുന്ന് കടയുണ്ട്, അവിടെ എല്ലാം കിട്ടും. തിരുവനന്തപുരത്തൊക്കെ എല്ലാ സ്ഥലത്തും കിട്ടുന്നുണ്ട്. പിന്നെ എറണാകുളം ഭാഗത്തൊക്കെ നിങ്ങൾക്ക് എവിടെയാണ് കട അതുപോലെ നോക്കി വാങ്ങിക്കണം. ഈ സാധനങ്ങൾ കിട്ടുന്ന കടകൾ വളരെ ചുരുക്കമാണ്. പക്ഷേ എറണാകുളത്തൊക്കെ ആടലോടകത്തിൻ്റെ ഇലയൊക്കെ വീടുകളിൽ തന്നെ ആടലോടകം ചെടി ഉള്ളവരൊക്കെ ഉണ്ട്. അതാകുമ്പോൾ 2 ഇല അരച്ചിട്ട് അതിൻ്റെ ചാറ് ഇതിൽ മിക്സ് ചെയ്യുക, പൊടി ഇടണ്ട. അത്രയേ ഉള്ളൂ അതിൻ്റെ വ്യത്യാസം. ഇതിപ്പോൾ തിളച്ചല്ലോ, ഞാനിപ്പോൾ നിർത്തുകയാണ്. ഇത്രയേ ഉള്ളൂ പരിപാടി. ഈ സ്റ്റീലിൻ്റെ മെഷുള്ള ഒരു സാധനമാണ് യൂസ് ചെയ്യുന്നത്. പ്ലാസ്റ്റിക് ഒന്നും യൂസ് ചെയ്യണ്ട. ബിക്കോസ് അതിൽ ഒത്തിരി ചീത്ത പ്ലാസ്റ്റിക് ആകുമ്പോൾ ഒത്തിരി ഹെൽത്തിന് അത്ര നല്ലതല്ലാത്ത കാര്യങ്ങളൊക്കെ ഇല്ലേ. ഇതേപോലെ ഇത് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഇതിൻ്റെ കൂടെ ഇതിൻ്റെ ഇലയുടെ പൊടിയും ഒക്കെ അതിൻ്റെ കൂടെ പോകുന്നുണ്ട്. അത് നമ്മൾ കുടിക്കുന്ന സമയത്ത് അത് കലക്കി വേണം കുടിക്കാനായിട്ട്. ഒരിക്കലും അത് കളയരുത്. കുഞ്ഞുങ്ങൾക്ക് വരെ, ഈവൻ 6 മാസം തൊട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് വരെ പണ്ട് കാലത്ത് ആടലോടകത്തിൻ്റെ ഇലയൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ കൊടുക്കാം. കൊച്ചു കുട്ടികൾക്കൊക്കെ രാത്രി നമ്മൾ എന്തെങ്കിലും കൊടുത്തിട്ട് ഉറക്കില്ല, അതിന് ഇത് കൊടുത്തിട്ട് ഉറക്കുന്നവരൊക്കെ ഉണ്ട്. എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു, പക്ഷേ ഇത് കഴിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് നല്ല ബെനിഫിറ്റ് ആയിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. ഈ അരിപ്പ ഉടനെ ഇങ്ങനെ കഴുകി എടുത്ത് വയ്ക്കണം, അല്ലെങ്കിൽ പ്രശ്നമാണ്. ഇത്ര എങ്ങനെയാണ് വൃത്തിയാക്കുന്നതെന്ന് അറിയാം. ഞാൻ വെള്ളം വച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു ടീസ്പൂൺ സോഡാപ്പൊടി ഇടുന്നുണ്ട്. ഇത് തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ തവി ഞാൻ വൃത്തിയാക്കാമെന്ന് പറഞ്ഞില്ലേ, അത് ഇതുപോലെയാണ്. ഇതിങ്ങനെ തിളച്ച് വരുമ്പോൾ ഈ സൈഡിലും അവിടെ ഇവിടെയൊക്കെ പറ്റിയിരിക്കുന്ന സകല സാധനങ്ങളും പുറത്തോട്ട് വരും. അപ്പോൾ ഇങ്ങനെയുള്ളൂ വൃത്തിയാക്കുന്ന പാത്രം. ഒരു 5-6 ദിവസമൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കണമെന്ന് തോന്നുമ്പോൾ വൃത്തിയാക്കാം. അല്ലാതെ ഈ അരക്കായതുകൊണ്ട് എത്ര തേച്ചാലും ഇത് പാത്രം വൃത്തിയാകത്തില്ല. ഇതിനായിട്ട് നമ്മൾ അധികം യൂസ് ചെയ്യാത്ത ഒരു നല്ല പാത്രം മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ ഒരെണ്ണം വാങ്ങി. ഇപ്പോൾ 10-300 പാത്രത്തിനൊക്കെ രൂപയ്ക്കൊക്കെ ഇതേപോലത്തെ ഇത് കിട്ടുമല്ലോ, സോസ് പാനൊക്കെ കിട്ടുമല്ലോ. അത് ഒരെണ്ണം അതിനായിട്ട് യൂസ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യാതെ വെച്ചിരിക്കുന്ന ഒരെണ്ണം സ്ഥിരമായിട്ട് ഇതിനായിട്ട് കരുതുക. അത്രയേ ഉള്ളൂ. ഇത് തിളച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ബാക്കിയിലിരുന്നതൊക്കെ വിട്ട് വരും. അത്രയേ ഉള്ളൂ.